ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന പുസ്തകത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന യൂട്യൂബിൽ ലോഗിൻ ചെയ്താൽ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോയിൽ മൂകാംബികയിൽ നിന്നും കേരളത്തിലേക്ക് വരുന്ന ട്രെയിനുകളെക്കുറിച്ചാണ് പറയുന്നത്. മൂകാംബിക സ്റ്റോപ്പിന് ബൈന്ദൂർ എന്നാണ് പറയുന്നത്. അവിടുത്തെ സ്റ്റേഷൻ കോഡ് BYNR ബൈന്ദൂർ. 163:45 ലോകമാന്യ തിരുവനന്തപുരം നേത്രാവതി എക്സ്പ്രസ് എല്ലാ ദിവസവും പുലർച്ചെ 1:50 മൂകാംബികയിൽ നിന്നും പുറപ്പെടുന്നു. കോഴിക്കോട് എറണാകുളം ജംഗ്ഷൻ, ആലപ്പുഴ കൊല്ലം വഴി വൈകുന്നേരം 6:25 തിരുവനന്തപുരത്ത് എത്തിച്ചേരും. 163:12 ഗംഗാനഗർ കൊച്ചുവേളി എല്ലാ വ്യാഴാഴ്ചയും രാവിലെ 10:52 മൂകാംബികയിൽ നിന്നും പുറപ്പെടും. കോഴിക്കോട് എറണാകുളം ടൗൺ കോട്ടയം വഴി രാവിലെ 3:05 കൊച്ചുവേളിയിൽ എത്തിച്ചേരും. വേരവൽ തിരുവനന്തപുരം എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 10:52 മൂകാംബികയിൽ നിന്നും പുറപ്പെടും. കോഴിക്കോട് എറണാകുളം ടൗൺ കോട്ടയം വഴി രാവിലെ 3:05 തിരുവനന്തപുരത്ത് എത്തിച്ചേരും. 192:60 പാങ്ങന്നൂർ കൊച്ചുവേളി എല്ലാ ബുധനാഴ്ചയും രാവിലെ 10:52 മൂകാംബികയിൽ നിന്നും പുറപ്പെടും. കോഴിക്കോട് എറണാകുളം ടൗൺ കോട്ടയം വഴി രാവിലെ 3:05 കൊച്ചുവേളിയിൽ എത്തിച്ചേരും. ഗാന്ധിധാം നാഗർകോവിൽ എല്ലാ ശനിയാഴ്ചയും രാവിലെ 10:52 മൂകാംബികയിൽ നിന്നും പുറപ്പെടും. കോഴിക്കോട് എറണാകുളം കോട്ടയം കൊല്ലം വഴി അടുത്ത ദിവസം ശനിയാഴ്ച രാവിലെ 2:45 തിരുവനന്തപുരത്ത് എത്തിച്ചേരും. ഓഖ എറണാകുളം ഞായർ ചൊവ്വ ദിവസങ്ങളിൽ രാവിലെ 10:52 മൂകാംബികയിൽ നിന്നും പുറപ്പെട്ട് രാത്രി 10:35 എറണാകുളത്ത് എത്തിച്ചേരും. (129:98) എറണാകുളം അജ്മീർ എറണാകുളം മാരുസാഗർ എല്ലാ ശനിയാഴ്ചയും വൈകുന്നേരം 4:26 മൂകാംബികയിൽ നിന്നും പുറപ്പെട്ട് പുലർച്ചെ 3:50 എറണാകുളം ജംഗ്ഷനിൽ എല്ലാ ഞായറാഴ്ചയും എത്തിച്ചേരും. 110:97 പൂനെ എറണാകുളം എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം 4:26 പുറപ്പെട്ട് പിറ്റേ ദിവസം രാവിലെ 3:50 എറണാകുളം ജംഗ്ഷനിൽ എത്തിച്ചേരും. ഇത്രയും ട്രെയിനുകളാണ് മൂകാംബികയിൽ നിന്നും കേരളത്തിലേക്ക് വരുന്നത്. ഇതുകൂടാതെ മൂകാംബികയിൽ നിന്നും മംഗലാപുരത്ത് എത്തിക്കഴിഞ്ഞാൽ ആവശ്യം പോലെ കണക്ഷൻ ട്രെയിനുകൾ നിങ്ങൾക്ക് തിരുവനന്തപുരം എറണാകുളം ഭാഗത്തേക്ക് കിട്ടുന്നതാണ്.